And welcome back to my YouTube channel. അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. എൻ്റെ സബ്സ്ക്രൈബ്സിനടുത്തേക്ക് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക് വന്നിട്ട് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആവുന്ന ഒരു ടോപ്പിക്കാണ്. പുരുഷന്മാർ വാച്ച് ചെയ്യണം, സ്ത്രീകൾ വാച്ച് ചെയ്യണം, കാമുകന്മാർ വാച്ച് ചെയ്യണം, ഭർത്താക്കന്മാർ വാച്ച് ചെയ്യണം, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരും ലൈഫിൽ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ഒരു ലൈഫിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചെറിയൊരു മോട്ടിവേഷൻ നടത്താൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബ ജീവിതത്തിൽ എന്തെങ്കിലും വിള്ളലൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ സത്യത്തിൽ അതൊരു പൂർണ്ണമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായമാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. വ്യക്തിപരമായി പറയുമ്പോൾ ഇനി ഞാൻ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല, എനിക്ക് ഭർത്താവില്ല, മക്കളില്ല. അപ്പം ഞാൻ എൻ്റെ പ്രായമായിട്ടില്ല കേട്ടോ, വിവാഹം കഴിക്കാനായില്ല. പക്ഷേ എങ്കിൽ പോലും ഞാൻ എൻ്റേതായിട്ടുള്ളൊരു രീതിയിലാണ് ഞാൻ നിങ്ങളോട് ഷെയർ. ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ ഒരുപാട് പേരെ, എനിക്ക് വേണ്ടപ്പെട്ട കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ഒക്കെ ലൈഫിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, വളരെ സിമ്പിളായിട്ടുള്ള നിസ്സാര കാര്യങ്ങളാണ്. അതിൻ്റെ മുകളിലാണ് ഈ ഡൈവേഴ്സിലേക്ക് വരെ എത്തുന്നത്. സോ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം വന്നിട്ട്, പുരുഷന്മാരുടെ ഒരു കുറവ് കൊണ്ടാണോ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്താ പറയുക ഡൈവേഴ്സിലേക്ക് എത്താൻ മെയിൻ കാരണം. അത് പുരുഷന്മാരുടെ ഒരു കുറവ് കൊണ്ട് മാത്രമാണോ, അല്ലെങ്കിൽ പുരുഷന്മാരുടെ സത്യത്തിൽ ഒരു വീടിൻ്റെ തൂണെന്ന് പറയുന്നത് ആ വീടിൻ്റെ നാഥനാണ് അല്ലേ? നാഥനില്ലെങ്കിൽ ആ വീടിൻ്റെ ഏക ഒരു ആശ്രയം എന്താണ്? നമ്മുടെ നാഥനാണ്. ആ നാഥനില്ലെങ്കിൽ ആ വീട് ഏകദേശം താഴ്ന്നൊരു മട്ടിലാണ്. നമ്മൾ സ്ത്രീകൾ എത്ര നാഥനാവാൻ ശ്രമിച്ചാലും ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒരു വീടിൻ്റെ അവളാണ് ആ വീട് നയിക്കുന്നത്, അവളാണ് ആ വീട് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞ് നമുക്ക് അഭിമാനം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു നാഥൻ എന്ന് പറയുമ്പം അതാ ഒരു വീടിൻ്റെ ഏറ്റവും വലിയൊരു അടിസ്ഥാനമായിട്ടുള്ള തറ തന്നെയാണ് കേട്ടോ. അല്ലാതെ നിങ്ങൾ ആരും പറയരുത് നമ്മളിപ്പോൾ എല്ലാവരും ഫാമിലി ഉള്ളവരാണ്. ചിലവർ ബാച്ചിലർ ആയിരിക്കും, ചിലർക്ക് വിവാഹം കഴിക്കണം എന്നുണ്ടായിരിക്കും. പക്ഷെ ചിലർക്കൊക്കെ പേടിയാണ് ഈശ്വര വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, എന്താ പറയുക, ഭാര്യ മക്കൾ പോലെ അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ ചില ചിന്തകളൊക്കെ നടക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ആക്ച്വലി ഞാനും ഏകദേശം ആ ഒരു ചിന്തയിൽ ഉൾപ്പെടുത്താണ് കേട്ടോ. ഈശ്വര വിവാഹം കഴിഞ്ഞ് നമ്മുടെ സ്വാതന്ത്ര്യം പോലോ, നമ്മുടെ ആ ഒരു ഫ്രീഡം നഷ്ടപ്പെടലോ ഒക്കെ ഇങ്ങനെ തോന്നാറുണ്ട്. പക്ഷേ വിവാഹം എന്ന് പറയുന്നത് ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. നമ്മൾക്ക് ഇപ്പോഴല്ല നമ്മളതിൻ്റെ ബുദ്ധിമുട്ടറിയാം. നമ്മൾ എന്നിപ്പോൾ നമ്മളുടെ അച്ഛനും അമ്മയും ഉണ്ടാവണം എന്നില്ല. നമുക്കിപ്പോൾ ഒരു കാലത്ത് നമ്മളിപ്പോൾ ഏജ് ആയി കഴിഞ്ഞാൽ നമ്മളെ നോക്കാൻ നമ്മുടെ മക്കൾ മാത്രമേ ഉണ്ടാവണം. അപ്പം അതുകൊണ്ട് വിവാഹം എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റായിട്ട് കാര്യമാണ്. അത് നേരത്തെ കഴിയണം. അതായത് നമ്മൾക്കൊരു ടൈമുണ്ട്, ആ ടൈമിൽ നമ്മളെപ്പോഴാണോ ഒരു സാറ്റിസ്ഫൈഡ് ആവുന്ന എനിക്ക് മാരേജ് ചെയ്താൽ കൊള്ളാവുന്നുണ്ട് എന്ന് എപ്പോഴാണോ നമ്മൾക്ക് ഒരു സാറ്റിസ്ഫൈഡ് ആവുന്ന ടൈം, ആ ഒരു ടൈമിൽ സത്യത്തിൽ വിവാഹം കഴിക്കുക, മക്കളാവുക, പേരക്കുട്ടികൾ, അങ്ങനെ ഭയങ്കര രസം തന്നെയാണ് കേട്ടോ. പക്ഷേ എന്താണ് പ്രശ്നം വെച്ചാൽ വിവാഹം കഴിച്ചില്ല, എന്താ വിഷയമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എന്നും നമ്മളെ നോക്കണം, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല ഇന്ന ആൾ ഇന്ന കാലത്ത് നോക്കും, അല്ലെങ്കിൽ വയസ്സാം കാലത്ത് ഇന്ന വ്യക്തികൾ എന്നെ നോക്കുന്നത് നമുക്ക് ആരും ഉറപ്പ് വരുത്താൻ പറ്റില്ല. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് പല ഘടകത്തിലൂടെ ഇങ്ങനെ അഴിഞ്ഞ് കഴിഞ്ഞ് പോകുന്ന ഒരു ഭാഗമാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിവാഹം നേരത്തെ കഴിച്ച് നമ്മളെ മക്കൾ നമ്മളെ നോക്കുമെന്നത് നമ്മൾക്ക് സാധനം അമ്മ മക്കൾ എന്ന് പറയുന്നത് അത്രയ്ക്ക് ആഴത്തിലുള്ള ദൃഢമായിട്ടുള്ള ബന്ധമാണ്. അപ്പം നമ്മളെ മക്കൾ നമ്മളെ നോക്കുമെന്നാണ്. പിന്നെ അതേപോലെ ഒരു സമയത്ത് നമ്മളിപ്പോൾ എന്നും ഓടുന്ന ഒരു പ്രായമാവണമെന്നില്ല. ഒരു കാലത്ത് നമ്മൾ തളരും, തളരുമ്പോൾ നമ്മളെ നോക്കാൻ എന്ത് ചെയ്യണം, നമ്മൾ വിവാഹം കഴിഞ്ഞ് നമ്മുടെ ഭർത്താക്കന്മാർ നമ്മുടെ കുട്ടികൾ മാത്രമേ ഉണ്ടുള്ളൂ. ഓക്കെ, അത് അവിടെ നിൽക്കണം. അതിൻ്റെ ഇമ്പോർട്ടൻ്റ് വീഡിയോ നമ്മൾ വരുന്നത് ദാമ്പത്യ ജീവിതത്തിൽ. ഇന്നത്തെ നമ്മുടെ വിഷയം വന്നിട്ട് അത് അതിൻ്റെ ഒരു വീഡിയോ വരുന്നത് കേട്ടോ. വിവാഹം കഴിക്കണോ കഴിക്കേണ്ട സ്ത്രീകൾക്ക് എപ്പോഴാണ്, അതിൻ്റെ ഡീറ്റെയിൽ മോട്ടിവേഷൻ ഉടനെ വരുന്നതായിരിക്കും. സോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എനിക്ക് വേണ്ടപ്പെട്ട കുറച്ച് ഫ്രണ്ട്സുകൾ, ലൈഫായാലും ശരി, അല്ലെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ട കുറച്ച് സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ എൻ്റെ ടീച്ചേഴ്സ്, അങ്ങനെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ആളുകളുടെ ലൈഫ് നോക്കുകയാണെങ്കിൽ ചെറിയൊരു ഒരുപാട് വിള്ളലാണ്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പറയും, മൂപ്പർക്ക് എന്നെ സംശയമാണ്, എനിക്ക് മുന്നോട്ട് ഇനി പോകാൻ പറ്റില്ല, എനിക്ക് പരസ്പരം ഒന്നിപ്പിക്കാൻ പറ്റില്ല, ഒന്നിക്കാൻ പറ്റില്ല, എനിക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഡിവോഴ്സിലേക്ക് കടക്കാം. അപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉപദേശിക്കാൻ പറ്റിയ ഒരാളാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരുപാട് ഉപദേശം ഇങ്ങനെ കൊടുക്കും. എന്താ പ്രശ്നം എന്ന് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് നോക്കുന്നു. അപ്പോൾ അവർ ഞങ്ങൾക്ക് ഇനി ഒന്നിക്കാൻ പറ്റില്ല, ഇനി അവിടെ പോകാനേ പറ്റില്ല, കാരണം പരസ്പരം ഒന്നിക്കാൻ പറ്റാത്ത റിലേഷൻ ആണെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ മുന്നോട്ട് പോകേണ്ട ആവശ്യം എന്തിനാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്യാം എന്ന് പറയുന്നതല്ലേ ഏറ്റവും കൂടുതൽ ബെറ്റർ എന്നാണ് എന്നോട് ചോദിക്കും ചോദ്യം. ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ നമ്മൾ മാക്സിമം ട്രൈ ചെയ്തിട്ടും ഒന്നിക്കാൻ പറ്റാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഡിവോഴ്സ് കഴിയുന്നതാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ. ബട്ട് ഞാൻ പറയുന്ന ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏച്ചു വെച്ചാൽ മുഴിച്ചിരിക്കും. അത് നമ്മളിങ്ങനെ എത്രത്തോളം കൂട്ടി യോജിപ്പിച്ചാലും പിന്നെയും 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 പിന്നെ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും
അതിനെ കൂട്ടി യോജിപ്പിക്കാത്തതാണ് ഒരു കണക്കിൻ പേഴ്സണൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത് അതാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക്ക് വന്നിട്ട് അതിനും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വാച്ച് ചെയ്യുന്നതെങ്കിൽ ഇത്തരം ഒരുപാട് നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് എഡ്യൂക്കേഷൻ പർപ്പസ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ വാച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, താഴെ കാണുന്ന റെഡ് കളർ നല്ല ഭംഗിയിൽ ഇങ്ങനെ സബ്സ്ക്രൈബ് എന്നൊരു ബട്ടൺ ഞാൻ വേഗം അവിടെ ക്ലിക്ക് ചെയ്തിട്ട് തൊട്ടടുത്ത് തന്നെ കുഞ്ഞ് ബെൽ ബട്ടൺ അടിച്ചടുപ്പോ ഒട്ടിച്ചിട്ട് ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി കൊടുത്ത് കഴിഞ്ഞാൽ അല്ലേ സബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങൾ ആ തൊട്ടടുത്ത് വരുന്ന കുഞ്ഞ് ബെൽ ബട്ടനോട് ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കണേ, എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ നല്ല വീഡിയോസും നോട്ടിഫിക്കേഷനും മടക്കാതെ നിങ്ങളുടെ അടുത്തേക്ക് ഇത്താ പറഞ്ഞിട്ട് എത്തുകയുള്ളൂ. മറക്കരുത്, ഇന്ന് ഇങ്ങനെയായിട്ട് കുഞ്ഞു കുട്ടികളെ പോലെ ഹെയർ ബാൻഡ് ഒക്കെ വെച്ചിട്ട് ലാലാ. ഓക്കെ, അപ്പം നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം അല്ലേ. ഓക്കെ ഓക്കെ, മോട്ടിവേഷൻ ഇത് നിങ്ങൾക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള മോട്ടിവേഷൻ ആട്ടോ, നമ്മൾ നോർമൽ ആയിട്ടുള്ള ഉപദേശമല്ല, കുറച്ച് ദാമ്പത്യ ജീവിതത്തിൽ പുരുഷനെ സ്ത്രീയൊക്കെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോട്ടിവേഷനാണ് ഞാൻ ഈ ഒരു ചാനലിൽ കൂടി മറ്റു ചാനൽ കൂടി ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പുരുഷൻ്റെ ഒരു കഴിവുകേട് കൊണ്ടാണോ ദാമ്പത്യ ജീവിതത്തിൽ ഡൈവേഴ്സിലേക്ക് എത്താൻ കാരണം? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി നമ്മൾക്ക് കിട്ടുന്ന പാർട്ട്ണർ പല ക്യാരക്ടറും ആവാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എൻ്റെ സ്വഭാവം ഇങ്ങനെ കുട്ടികളുടെ ഒരു കളിയാണ്, അപ്പോൾ എനിക്ക് കിട്ടുന്ന പാർട്ട്ണർ ഭയങ്കര കാഞ്ചിട്ടക്കാരനും മുരടനും ആണെങ്കിലോ ഒന്ന് ആലോചിക്കും. അപ്പോൾ അവിടെ രണ്ടും രണ്ട് ക്യാരക്ടറാവും, ഇത് ഭയങ്കര ഇങ്ങനെയാണ്, അപ്പോൾ ഞാൻ ഏ ഇങ്ങനെയാണ്, അപ്പോൾ രണ്ടും കൂടി തന്നെ ഇങ്ങനെയായി. ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ഞാൻ തമാശയ്ക്ക് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചെന്നുള്ളൂ. പക്ഷെ അങ്ങനെ ആയിരിക്കാം പല ക്യാരക്ടറും അല്ലേ, പല ഭർത്താക്കന്മാരും അങ്ങനെ ആയിരിക്കാം. കുറച്ചൊക്കെ ലൈഫിനെ ഭയങ്കര സീരിയസ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന കുറേ പേരുണ്ടാവും. എന്നാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ പറയുമ്പോൾ ഭയങ്കര ഭയങ്കര നേർ ഓപ്പോസിറ്റും ആയിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പം അത് ഭയങ്കര ഒരു എന്താ പറയുക, ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ എനിക്കറിയില്ല, ഞാൻ ചിലവർ സത്യത്തിൽ ഞാൻ എൻ്റെ എന്താ പറയുക, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എൻ്റെ മൂപ്പർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ആളാണ്, അതുകൊണ്ട് ഇന്ന സ്ഥലത്ത് വെച്ച് സാൻ ഇന്ന സ്ഥലത്ത് തന്നെ കാണും, ഇല്ലെങ്കിൽ ഭയങ്കര ദേഷ്യം പിടിക്കും. അതവിടെ അടച്ചോ ശരിയല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂലേ. ഓക്കെ, ആ അങ്ങനെയുള്ള കുറേ ക്യാരക്ടർ ഉണ്ട് കേട്ടോ. അപ്പം ഒരു പുരുഷൻ്റെ ഒരു കഴിവുകേട് കൊണ്ടാണോ മിക്ക ദാമ്പത്യ ജീവിതങ്ങളും ഫെയിൽഡായിട്ട് ഡൈവേഴ്സിലേക്ക് എത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് ശരിയല്ല, ഒരിക്കലും അത് ശരിയല്ല. അത് ഭയങ്കര നിങ്ങൾ ചിന്തിക്കുന്ന ഭയങ്കര തെറ്റായിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്, അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല, അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. പുരുഷൻ്റെ ഒരു കഴിവുകേടോ അല്ലെങ്കിൽ സ്ത്രീൻ്റെ ഒരു കഴിവുകേടോ ഉണ്ടെന്നല്ല ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ രണ്ട് കൂട്ടരും, ഞാൻ ഇപ്പോൾ പുരുഷന് മാത്രം കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ പറയും ആ ഞങ്ങൾ, പക്ഷേ ഇവർ ഈ പറയുന്നതിന് കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക അല്ലേ. നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റാണ് ശരിക്കും ഒരു ലൈഫ് എന്ന് പറയുന്നത്, സത്യത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റാണ് അല്ലേ. നമ്മളിപ്പം എനിക്കിപ്പോൾ എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ് എന്ന് കരുതിയിട്ട് ഞാൻ അത്രയ്ക്കും താഴ്ന്നു കൊടുക്കുന്ന വ്യക്തിയല്ല കേട്ടോ, ഞാൻ എൻ്റേതായിട്ടുള്ള നിലപാടിൽ കൂടി പോകും. പക്ഷേ എന്ന് കരുതി കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് നമ്മുടെ ലൈഫിനെ അഡ്ജസ്റ്റ്മെൻറ്റാണ് ഓക്കെ. അപ്പം അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് പരസ്പരം ഇയാളുടെ ക്യാരക്ടർ എന്താണ്, അതേപോലെ തന്നെ ഭർത്താവ് ഭാര്യയുടെ ക്യാരക്ടർ എന്താണ്, എന്താണ് പരസ്പരം മനസ്സിലാക്കിയതിന് ശേഷം നല്ലൊരു ലൈഫ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ അങ്ങനെ ഡൈവോഴ്സ് എന്ന് പറഞ്ഞൊരു പ്രശ്നം വരില്ല. പിന്നെ ദാമ്പത്യ ജീവിതത്തിൽ അല്ലറ ചില്ലറ അല്ലാതെ പ്രശ്നങ്ങൾ, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളിൽ അല്ലാതെ ദാമ്പത്യ ജീവിതത്തിൽ അസ്വസ്ഥത അങ്ങനെ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതും സ്ത്രീയും സത്യത്തിൽ കണ്ടറിഞ്ഞ് അല്ലേ, സത്യത്തിൽ ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് പറയില്ല, സ്ത്രീയും സത്യത്തിൽ കണ്ടറിഞ്ഞിട്ടൊക്കെ നിൽക്കണം. ഓക്കെ, അപ്പം പുരുഷൻ്റെ കഴിവുകേട് എന്നൊരു ഓപ്ഷൻ അവിടെ വരുന്നില്ല. നമ്മൾ നമ്മളുടെ ഒരു പാത മനസ്സിലാക്കി നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, മാക്സിമം നല്ല രീതിയിൽ തന്നെ സഹകരിക്കും. അതേപോലെ തന്നെ കുറച്ചൊക്കെ വിട്ടുവീഴ്ച എന്ന് പറഞ്ഞതാണല്ലോ ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. അവരന്നത് വാശി പിടിക്കുമ്പോൾ നമ്മളതിനെ ശരിയായിട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മളതിനെ വാശി പിടിക്കാതിരിക്കുക, നമ്മളതിനെ കുറച്ച് താഴ്ന്നു കൊടുക്കുക. പുരുഷൻ എപ്പോഴും കാരണം അവരാണ് നയിച്ച് കുടുംബം പോറ്റാനായിട്ട് നയിക്കുന്നതും രാപ്പകൽ അധ്വാനിച്ചിട്ട് വീട്ടിലേക്ക് മക്കളെയും ഭാര്യയും ഒക്കെ നോക്കുന്ന അവരാണ്. അപ്പോൾ അവർക്ക് എപ്പോഴും ഒരു പടി മേലെ സ്ഥാനം കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അവരെന്ത് പറയുന്നു അത് ശരിയുള്ള കാര്യമാണെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ വാശി അവിടെ വിട്ടിട്ട് കുറച്ച് താഴാൻ ശ്രമിക്കുക, എങ്കിൽ അവിടെ പ്രശ്നങ്ങളില്ല.
വാർത്ത അവിടെ എത്തി ഞാൻ അത്ര എത്തണം എന്ന് പറയുമ്പോഴാണ് അവിടെ പറയുക ഡി പി ഡി കച്ചറ കലഹം അങ്ങനെ ഡൈവേഴ്സിൻ്റെ വക്കിലെത്തുക. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പുരുഷൻ്റെ കഴിവുകേട് കൊണ്ട് മാത്രമൊന്നല്ല മിക്ക ദാമ്പത്യ ജീവിതങ്ങളും തെറ്റിപ്പിരിഞ്ഞ് അടിപിടിയായിട്ട് ഡൈവേഴ്സിൻ്റെ വക്കിലെത്താൻ. കാരണം പരസ്പരം ഒരു മനസ്സിലാക്കുക അല്ലെങ്കിൽ ധാരണ വേണം, അല്ലെങ്കിൽ ഇന്ന വ്യക്തിൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, ഞാനും കുറച്ചും കൂടി വാശിയൊക്കെ പിടിവാശിയൊക്കെ വിടണം, ഇനി എനിക്ക് കുട്ടികളായി മുന്നോട്ടുള്ള ജീവിതം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കുട്ടികളുള്ള ലൈഫാവണം എന്ന് നിങ്ങൾക്ക് ചിന്ത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഡൈവേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരില്ല. സോ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ തെറ്റും കുറവൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക് ഇവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടമായിരിക്കും, ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, ലവ് യു ഓൾ.